പ്രശ്നമുണ്ടല്ലോ, ആ കുഞ്ഞിന്റെ ആറാം വിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ കേസ്, അതിൽ എന്തായി ഇപ്പോൾ പ്രശ്നം? ഡോക്ടറെ ചോദ്യം ചെയ്യുമെന്നുള്ള ഘട്ടത്തിലേക്ക് എത്തി, എപ്പോഴായിരിക്കും ചോദ്യം ചെയ്യലൊക്കെ? നേരത്തെ മെഡിക്കൽ കോളേജ് എ സി പി ഇക്കാര്യത്തിലും നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. ഡോക്ടറുടെ ചോദ്യം ചെയ്യൽ ഉടൻ ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ചികിത്സാരേഖകൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മറ്റ് ഡോക്ടർമാരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. പക്ഷേ ഈ സസ്പെക്റ്റഡ് ആയ അല്ലെങ്കിൽ സംശയമുന്നിൽ നിൽക്കുന്ന ഡോക്ടറിൻ്റെ മൊഴി മാത്രം ഇനിയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് എ സി പി പറയുന്നത്. കാരണം അത് മെഡിക്കൽ ബോർഡ് ചേർന്ന് കുട്ടിക്ക് എന്തെങ്കിലും വൈകല്യമുണ്ടോ അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തും. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ അഷ്റഫിൻ്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ബോർഡാണ് രൂപീകരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ പോലീസ് ഇതിനുള്ള നിർദ്ദേശം ഡി എം ഒയ്ക്ക് നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, പോലീസിൻ്റെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. നാളെ ആ മെഡിക്കൽ ബോർഡ് മെഡിക്കൽ കോളേജിലെത്തി അവരുടെ പ്രാഥമിക നടപടികൾ ആരംഭിക്കും. ആദ്യം തന്നെ ഈ ഡോക്ടർ ബിജോൺസിനെ ചോദ്യം ചെയ്യുന്ന നടപടിയാവും ഉണ്ടാവുക. അതിനുശേഷം ഈ മെഡിക്കൽ രേഖകളൊക്കെ പരിശോധിക്കും. പിന്നീട് ഒരുപക്ഷെ കുട്ടിയിൽ നിന്നും വിവരങ്ങൾ അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്നും വിവരങ്ങൾ ആരായുന്നതിനുള്ള സാധ്യതകളും മുന്നിൽ കാണുന്നു. എന്തായാലും മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ട് ഏത് തരത്തിലാവും എന്നതിനെ ആസ്പദമാക്കിയാണ് പിന്നീട് ആ മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ കണ്ടെത്തലുകൾ കൂടി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ ഡോക്ടറോടുള്ള ചോദ്യങ്ങൾ. ഡോക്ടർ ഏത് രീതിയിലാണ് ഡോക്ടറുടെ മൊഴിയെടുക്കേണ്ടതെന്ന കാര്യത്തിൽ പോലീസ് ഒരു തീരുമാനമെടുക്കുക. കാരണം നമുക്കറിയാം ഇത് അങ്ങേയറ്റം സാങ്കേതികമായ വൈദ്യശാസ്ത്ര രംഗവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. സാധാരണ ഒരു ക്രിമിനൽ കുറ്റത്തിൽ അന്വേഷിക്കുന്നത് പോലെ പോലീസിന് ഇതിൽ അന്വേഷിക്കാൻ പറ്റില്ല. ഇതിൽ ആധികാരികമായ വാക്ക് അല്ലെങ്കിൽ ഏറ്റവും ഉറപ്പുള്ള ഒരു വാക്ക് എന്ന രീതിയിൽ മുഖവിലക്കെടുക്കാൻ കഴിയുക ഈ മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ടുകൾ തന്നെയാവും. എന്തായാലും നാളെ ഉച്ചയ്ക്ക് മുമ്പായി മെഡിക്കൽ ബോർഡിൻ്റെ യോഗം തീരും. അതിനുശേഷം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ട് വാങ്ങി അത് ഏത് തരത്തിലാണ് എന്ന് പരിശോധിച്ച ശേഷം മറ്റന്നാൾ തന്നെ ഡോക്ടർ ബിജോൺസിൻ്റെ ചോദ്യം ചെയ്യൽ ഉണ്ടാവുമെന്ന ഒരു വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇതിലേറെ വിവാദമായി മാറിയിരിക്കുന്നത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് തന്നെ നൽകിയ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ കുട്ടിയുടെ നാക്കിന് കെട്ട് അല്ലെങ്കിൽ ചെറിയ സംസാര വൈകല്യങ്ങൾ മുൻപ് പിന്നീട് വരാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഒരു കെട്ട് നാവിൻ്റെ അടിയിൽ ഉണ്ട്. അത് ശസ്ത്രക്രിയ നടത്തിയതിൽ അപാകതയൊന്നുമില്ല. ആ ശസ്ത്രക്രിയ കൊണ്ട് കുട്ടിക്ക് യാതൊരു കുഴപ്പവും വരില്ല എന്നൊക്കെയാണ് ഈ സൂപ്രണ്ടിൻ്റെ റിപ്പോർട്ട്.